മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിക്കും മോഹൻലാലിനും യു എ ഇ ഗോൾഡൻ വിസ ലഭിച്ചത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അബുദാബി സാമ്പത്തിക വികസന വകുപ്പ് ആസ്ഥാനത്ത് വെച്ചാണ് ഇരുവർക്കും ഗോൾഡൻ വിസ കൈമാറിയത്. മുഹമ്മദ് അലി അൽ ഷോറഫ അൽ ഹമാദിയാണ് ഗോൾഡൻ വിസ പതിച്ച പാസ്പോർട്ട് കൈമാറിയത്. ഈ വാർത്തയ്ക്ക് ശേഷം എല്ലാവരും അറിയാൻ ആഗ്രഹിച്ച ഒന്നാണ് എന്താണ് ഗോൾഡൻ വിസ എന്നത്. വിവിധ മേഖലകളിൽ സംഭാവന നൽകിയ വ്യക്തികൾക്കാണ് യു എ ഇ ഗോൾഡൻ വിസ നൽകുന്നത്. രണ്ടു വർഷം കൂടുമ്പോൾ പുതുക്കുന്ന എംപ്ലോയ്മെന്റ് വിസയ്ക്ക് പകരം 10 വർഷത്തേക്ക് വിസ അനുവദിക്കുന്നതാണ് ഗോൾഡൻ വിസ. നേരത്തെ ഷാരൂഖ് ഖാൻ, സഞ്ജയ് ദത്ത് തുടങ്ങിയ ബോളിവുഡ് താരങ്ങൾക്കും സാനിയ മിർസ ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾക്കും ഗോൾഡൻ വിസ ലഭിച്ചിട്ടുണ്ട്. സ്പോൺസറുടെ ആവശ്യമില്ലാതെ തന്നെ യു എ ഇയിൽ താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും വിദേശികളെ പ്രാപ്തരാക്കുന്ന ദീർഘകാല റെസിഡന്റ് വിസകൾക്കായി 2019 യു എ ഇ സർക്കാർ ഇത്തരമൊരു സംവിധാനം നടപ്പിലാക്കുന്നത്. 5ോ 10ഓ വർഷത്തെ കാലാവധി ഗോൾഡൻ വിസകൾക്ക് നൽകപ്പെടും. കൂടാതെ ഇവ സ്വയമേവ പുതുക്കപ്പെടുകയും ചെയ്യും. സാധാരണഗതിയിൽ 10 വർഷത്തെ ഗോൾഡൻ വിസ ലക്ഷ്യമിടുന്നത് രാജ്യത്ത് താമസിച്ചുകൊണ്ട് യു എ ഇയിൽ കാര്യമായ നിക്ഷേപം നൽകാൻ താല്പര്യമുള്ള സമ്പന്നരായ വ്യക്തികളെയാണ്. സംരംഭകരെ കൂടാതെ ഡോക്ടർമാർ, ഗവേഷകർ, ശാസ്ത്രജ്ഞർ, കലാകാരന്മാർ തുടങ്ങിയ പ്രത്യേക കഴിവുള്ള വ്യക്തികൾക്കും വിസയ്ക്ക് അപേക്ഷിക്കാം. കൂടാതെ പ്രത്യേക മേഖലകളിലെ പ്രതിഭകളെ ആകർഷിക്കുന്നത് ലക്ഷ്യമിട്ട് കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ്, പ്രോഗ്രാമിംഗ്, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ആക്റ്റീവ് ടെക്നോളജി, എ ഐ ആൻഡ് ബിഗ് ഡാറ്റ എന്നീ മേഖലകളിലെ എല്ലാ എഞ്ചിനീയർമാർക്കും ഗോൾഡൻ വിസ ലഭിക്കും. അംഗീകൃത സർവകലാശാലകളിൽ നിന്ന് 3.8 അതിനു മുകളിലും സ്കോർ നേടിയവർക്കും യു എ ഇ 10 വർഷത്തെ ഗോൾഡൻ വിസ അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. യു എ ഇ ഇൻവെന്റേഴ്സിനും ഗോൾഡൻ വിസ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും അവർ ആ വസ്തുവിന് പേറ്റന്റ് നേടേണ്ടതുണ്ട്. പേറ്റന്റുകൾക്ക് സാമ്പത്തിക മന്ത്രാലയം ാണ് അംഗീകാരം നൽകേണ്ടത്. ഇത് യു എ ഇ സമ്പദ് വ്യവസ്ഥ വർദ്ധിക്കാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഗവേഷകരും ശാസ്ത്രജ്ഞരും അതാത് മേഖലകളിലെ വിദഗ്ധരാണെന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഗോൾഡൻ വിസയ്ക്ക് അർഹതയുണ്ട്. അതേസമയം ശാസ്ത്രജ്ഞർ എമിറേറ്റ് സയന്റിസ്റ്റ് കൗൺസിൽ അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ റാഷിദ് മെഡൽ ഫോർ സയന്റിഫിക് എക്സലൻസിന്റെ അംഗീകാരമുള്ളവരായിരിക്കണം. കലാകാരന്മാർക്കും ഗോൾഡൻ വിസ നൽകും. സാംസ്കാരിക വിജ്ഞാന വികസന മന്ത്രാലയത്തിന്റെ അംഗീകാരം ഉള്ളവരായിരിക്കണം ഇവർ. 10 മില്യൺ ദിർഹമോ അതിൽ കൂടുതലോ നിക്ഷേപിച്ച വിദേശ നിക്ഷേപകർക്കും ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.